ബാന്ദ്രയുടെ റിലീസിന് ശേഷം ദിലീപിന്റെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. കോടതിയുടെ വരാന്തകൾ കയറി ഇറങ്ങിയതിനെ പറ്റിയൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഒരു സമയത്ത് മലയാള രംഗത്ത് ജനപ്രിയ നായകനായി തിളങ്ങി നിന്ന നടനാണ് ദിലീപ്. പക്ഷെ കരിയറിൽ ദിലീപ് ഏറെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടി കടന്നുപോയ ആളാണ്. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ദിലീപ് ഇപ്പോൾ തന്റെ ഏറ്റവും പുതിയ സിനിമയുമായി വന്നിരിക്കുകയാണ്, ബാന്ദ്ര. ഇപ്പോഴിതാ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ദിലീപ് ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ഒരു സമയത്ത് താൻ അനുഭവിച്ച മാനസിക പിരിമുറുക്കത്തെ കുറിച്ചാണ് ദിലീപ് സംസാരിച്ചത്. ദിലീപ് ഏട്ടൻ മൂഡ് ഓഫ് ആകുമ്പോൾ കാണുന്ന സിനിമ ഏതാണ് എന്ന അവതാരകന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു നടൻ. എന്റെ ജീവിതത്തിൽ കഴിഞ്ഞ കുറച്ചു കാലം ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണ്. ആ കുറച്ചുനാൾ എനിക്ക് ഒരു പിടിയും കിട്ടാതെയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നും പ്രശ്നങ്ങൾ, കോർട്ട് വരാന്തകൾ, വക്കീൽ ഓഫീസുകൾ, അതൊക്കെയാണ് ഞാൻ ഫേസ് ചെയ്തിരുന്നത്. നടനാണെന്ന് പോലും ഞാൻ മറന്നുപോയ അവസ്ഥയായിരുന്നു അത്. സത്യത്തിൽ ആ സമയത്തൊക്കെ ഒരു നടനാണെന്നുള്ള കാര്യം തന്നെ ഞാൻ മറന്നുപോയി. ഞാനൊരു നടനാണെന്നും എന്റെ ജോലി ഇതാണെന്നും എന്നെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഇരുന്ന് സിനിമകൾ കാണുമായിരുന്നു. എല്ലാവരുടെ സിനിമകളും ആ സമയത്ത് ഞാൻ കണ്ടിരുന്നു. എന്നിൽ അഭിനയിക്കാനുള്ള കൊതി ഉണ്ടാക്കാനൊക്കെ ആയിരുന്നു അത് ചെയ്തത്. എന്നെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്ന സമയമായിരുന്നു അത്. എനിക്കതിന് ഒരുപാട് സമയമെടുത്തു. തലയ്ക്ക് അടി കിട്ടിയിട്ട് ഒന്നും മനസ്സിലാകാതെ നമ്മൾ ഇരുന്നു പോകില്ലേ, അതായിരുന്നു അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്നും മോചനം കിട്ടാൻ വേണ്ടി ഞാൻ എന്റെ തന്നെ സിനിമകൾ കണ്ടു തുടങ്ങി. പലതും കണ്ട് ഞാൻ ചിരിച്ചു. പിന്നെയും എനിക്ക് അഭിനയിക്കാൻ തോന്നി. 2 വർഷം ഞാൻ ഒന്നുമേ ചെയ്തിട്ടില്ല, അഭിനയിച്ചിട്ടേ ഇല്ല. എല്ലാം തീരട്ടെ എന്നിട്ട് നോക്കാം എന്ന ചിന്തയിലായിരുന്നു ഞാൻ. പക്ഷെ ആർക്കും തീർക്കാൻ ഉദ്ദേശമില്ല. പ്രേക്ഷകർ എന്നോട് പറഞ്ഞിരുന്നത് സിനിമകൾ ചെയ്യാനാണ്. എനിക്ക് ദൈവം തന്ന നിധിയാണ് സിനിമ. ഞാൻ അതിനെ പൊന്നുപോലെ നോക്കിക്കൊണ്ട് നടന്ന ആളാണ്. പെട്ടെന്നാണ് അടി കിട്ടുന്നത്. ദൈവം സഹായിച്ച് എനിക്കിപ്പോൾ നല്ല വ്യത്യസ്തമായ വേഷങ്ങൾ ലഭിക്കുന്നുണ്ട്. അതേസമയം ഞാൻ ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവരും ഞാനിവിടെ വേണം എന്ന് ചിന്തിക്കുന്നവരുടെയും ഇടയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. ആ സമയത്തെല്ലാം എന്നെ ചേർത്ത് നിർത്തിയത് എന്റെ സ്വന്തം പ്രേക്ഷകരാണ് എന്നും ദിലീപ് പറയുന്നു. സാഗ് ന്യൂസ്, തിരുവനന്തപുരം. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.